Hi guys, welcome back to Jill's World. നമ്മൾ കേരളീയരുടെ ഉത്സവമായിട്ടുള്ള വിഷു അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിഷുക്കണി എന്ന പോലെ തന്നെ വിഷു പടക്കങ്ങൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പടക്കമില്ലാതെ വിഷു ഇല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അപ്പോൾ വിഷുവിനുള്ള പടക്കങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു ഷോപ്പിനെ പറ്റിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾക്ക് ആവശ്യാനുസരണം നമ്മളുടെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ച് നോക്കി വാങ്ങാൻ പറ്റുന്ന, നമുക്ക് നമ്മുടെ ബാസ്ക്കറ്റിൽ ഇട്ടിട്ട് ഒന്നിച്ച് ബില്ലാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഷോപ്പാണിത്. പിന്നെ എല്ലാതരം ഫാൻസി ഐറ്റംസും ക്രാക്കേഴ്സും എല്ലാതരം പടക്കങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ 25 രൂപ മുതലാണ് ഇവിടുത്തെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രൈസ് ഡീറ്റെയിൽസ് വേണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. ഒരു വീടിനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള വൈഡായിട്ടുള്ള സ്ഥലത്താണ് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ ചെന്ന് കയറിയ സ്ഥലത്ത് തന്നെ ഇതേപോലെ കുറച്ച് ഡിസ്പ്ലേ വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഉൾവശത്ത് നല്ല വൈഡായിട്ടുള്ള സ്ഥലത്ത് നല്ല സൂപ്പർ മാർക്കറ്റിൽ എന്ന പോലെ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ ഐറ്റംസും നമുക്ക് നോക്കി വാങ്ങാവുന്നതാണ്. അവിടേക്ക് കയറുമ്പോൾ തന്നെ ബാസ്ക്കറ്റുകൾ ഇരിക്കുന്നുണ്ടാവും. ആ ബാസ്ക്കറ്റുകൾ എടുത്തിട്ട് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് വിലയ്ക്കനുസരിച്ച് നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്. ആദ്യം തന്നെ പൂക്കുറ്റി, കമ്പിത്തിരി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതതിൻ്റെ ബാലൻസ്, ചക്രങ്ങൾ, വിഷുചക്രങ്ങൾ അങ്ങനത്തെ ഐറ്റംസ് എല്ലാമാണ് കാണിക്കുന്നത്. ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് എല്ലാ ക്രാക്കേഴ്സ് ഐറ്റംസും മേടിക്കാറുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നി അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. അപ്പോൾ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സും കൂടിയാണ്. അതുപോലെ വിലയും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ വില കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഞാൻ പ്രൈസ് കാണിച്ച് വീഡിയോ എടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കും അവിടെ ചെന്ന് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ വീടുകളുടെ അടുത്ത സ്ഥലത്തൊക്കെ വന്ന് നമ്മൾ സെയിൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടുന്ന് നമുക്ക് ഹോൾസെയിലായിട്ട് വാങ്ങിയിട്ട് നമ്മുടെ ഭാഗത്ത് വന്നിട്ട് നമുക്ക് വിൽക്കാവുന്നതാണ്. നമുക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഇതേപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൻ്റെ വില നല്ല കുറവ് തന്നെയാണ് കാണിക്കുന്നത്. കാരണം MRP റേറ്റിനേക്കാളും വളരെ കുറഞ്ഞ ലെവലിലാണ് ഡിസ്കൗണ്ട് പ്രൈസ് അവിടെ എഴുതി കാണിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെ ക്രാക്കേഴ്സിൻ്റെ ഷോപ്പിംഗ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അതിൻ്റെ ടെസ്റ്റിംഗ് വീഡിയോയും അതേപോലെ തന്നെ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഗിഫ്റ്റ് ബോക്സൊക്കെ അവൈലബിൾ ആണ്. ചെറിയ ഗിഫ്റ്റ് ബോക്സും വലിയ ഗിഫ്റ്റ് ബോക്സൊക്കെ ഉണ്ട്. നമുക്ക് ഒരു ഫാമിലിക്ക് ആവശ്യമായിട്ടുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ ഗിഫ്റ്റ് ബോക്സിലുണ്ടാവും. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. ചെറിയ ഗിഫ്റ്റ് ബോക്സിന് 400 രൂപയും അതേപോലെ തന്നെ വലിയ ഗിഫ്റ്റ് ബോക്സിന് 850 രൂപയാണ് അവിടുത്തെ ഇപ്പോഴത്തെ പ്രൈസ്. ഇപ്പോൾ ഇതേപോലുള്ള ബോക്സിനൊക്കെ വരുന്നത് 100 രൂപയാണ്. അതിൻ്റെ MRPയിലൊക്കെ 500, 600 ഒക്കെ എഴുതിയിട്ടുണ്ട്. അതിന് 100 രൂപയാണ് ഇതേപോലെ ഒരു ബോക്സിൽ വരുന്നത്. പിന്നെ കുട്ടികൾക്കൊക്കെ കത്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരൈറ്റാണിത്. ഇതിന് നമുക്ക് 10 എണ്ണമാണ് ഒരു ബോക്സിൽ വരുന്നത്. അതിന് 35 രൂപയാണ് നമുക്ക് അതിൽ ഡിസ്കൗണ്ട് പ്രൈസ് കാണിക്കുന്നത്. അതിൻ്റെ വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അവിടെ തന്നെ കാണിക്കുന്നുണ്ട്. കമ്പിത്തിരി, പൂക്കുറ്റിയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഒന്നിച്ച് വീഡിയോ ചെയ്യുകയാണെങ്കിൽ വളരെ ലെങ്തി ആയിരിക്കും. അതുകൊണ്ട് ഞാൻ 2 പാർട്ടായിട്ടാണ് വീഡിയോ ഇടുന്നത്. ഇതിൻ്റെ ആദ്യത്തെ പാർട്ട് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ ഇതിലും 10 പീസസാണ് വരുന്നത്. നമുക്ക് അതിൻ്റെ വലിപ്പത്തിനനുസരിച്ച്, അതായത് സൈസിനനുസരിച്ച് കുറച്ച് ചേഞ്ചസ് വരുന്നുണ്ട്. 70 റുപ്പീസൊക്കെ ആവുന്നുണ്ട്. പിന്നെ ഇത് വേറൊരു ബോക്സിൽ വരുന്നത് 320 രൂപ. ഇതിൽ 6 പീസസാണ് വരുന്നത്. ഞാനിങ്ങനെ അതിൻ്റെ പ്രൈസസ് പറയുന്നതിനേക്കാൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം അതിൻ്റെ പ്രൈസ് അതിൻ്റെ മുകളിലായിട്ട് കാണിക്കുന്നുണ്ട്. ഞാൻ അവിടെ കാണുന്ന അതേ ഒരു ഫീലിംഗ് കിട്ടാനായിട്ടാണ് ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ ഐറ്റംസാണ് വേണ്ടത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കണ്ടിട്ട് നമുക്കൊരു ബില്ല് അറേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് വാങ്ങിക്കാവുന്നതാണ്. വളരെയധികം ഡിസ്കൗണ്ട് ആയിരിക്കും ഒന്നിച്ച് വാങ്ങിക്കുന്ന സമയത്ത്. മാത്രമല്ല നല്ല ക്വാളിറ്റി പ്രോഡക്ട്സും കൂടെ ആണ്. ഇതൊക്കെ ചെറിയ ചെറിയ കുട്ടികൾക്ക് പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതാണിത്.
പിന്നെ ഇവിടെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്, നമുക്ക് എല്ലാ സമയത്തും ഇവിടെ ക്രാക്കേഴ്സ് അവൈലബിൾ ആണ്. കാരണം നമ്മുടെ ഭാഗത്തൊക്കെ കിട്ടുകയാണെങ്കിൽ വിഷു അതേപോലെ തന്നെ ദിവാലി അങ്ങനെ ഫെസ്റ്റിവൽ ടൈമിൽ മാത്രമേ ക്രാക്കേഴ്സ് കിട്ടുകയുള്ളൂ. ഇവിടെ ആണെങ്കിൽ നമുക്ക് ഏത് സമയത്തും ക്രാക്കേഴ്സ് കിട്ടും. മാത്രമല്ല ഇവിടെ ഫെസ്റ്റിവൽ ടൈമിൽ മാത്രമേ ഇതേപോലെ അറേഞ്ച് ചെയ്തിട്ട് സൂപ്പർ മാർക്കറ്റ് പോലെ അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് ആവശ്യാനുസരണം വാങ്ങാനായിട്ട് പറ്റുകയുള്ളൂ. ഇത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇവിടെ വാങ്ങാനായിട്ട് പറ്റും. ഇവിടെ രാവിലെ 8 മണിക്ക് തന്നെ ഷോപ്പ് ഓപ്പൺ ആവും. പിന്നെ നമുക്ക് വിഷു എടുക്കുന്തോറും വിഷുവിൻ്റെ ഡേറ്റ് എടുക്കുന്തോറും നല്ല തിക്കും തിരക്കായിരിക്കും. ഇപ്പോൾ അത്രയേറെ തിരക്ക് വന്നിട്ടില്ല. പിന്നെ ഗോഡൗണിൽ ഒരുപാട് സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. നമുക്ക് കഴിയുന്നതിനനുസരിച്ച് അവരവിടെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ തിക്കും തിരക്കും ആവുന്നതിന് മുന്നേ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ ചെല്ലുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം നോക്കി വാങ്ങാവുന്നതാണ്. പെട്ടെന്നൊക്കെ വാങ്ങി പോകുന്നവർക്കായിട്ട് ഒരു ഗിഫ്റ്റ് ബോക്സ് വാങ്ങിയാലും മതി. അതിൻ്റെ എൻട്രൻസിൽ തന്നെ ഗിഫ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. അതേപോലെ ഗിഫ്റ്റ് ബോക്സ് ഒന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായിട്ടുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ടാകും. എല്ലാത്തരം ഐറ്റംസും അതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പോൾ അതേപോലെ ഒരു ഗിഫ്റ്റ് ബോക്സ് വാങ്ങുകയാണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടാണെങ്കിലും അത് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഏതാ ഈ ഷോപ്പ് എന്ന് പറഞ്ഞില്ലേ അല്ലേ, തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലെ ചാമ്പ്യൻ ഫയർവാസ് എന്നുള്ള ഒരു ഫയർ ക്രാക്കേഴ്സ് ഷോപ്പാണിത്. ഇതുപോലെ പറഞ്ഞാൽ ഒരുപാട് ഫ്രണ്ട്സുകൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. നമ്മൾ തൃശ്ശൂർ വഴി പോവുകയാണെങ്കിൽ തൃശ്ശൂർ റൗണ്ടിൽ ഇറങ്ങിയതിന് ശേഷം ശക്തൻ സ്റ്റാൻഡിലേക്ക് ബസ് കയറി പോകണം. ഇനി ബസ്സിലെല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോയിൽ മിനിമം ചാർജ് കൊടുത്താലും മതി. ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് കൊടുങ്ങല്ലൂർ ബസ് കിട്ടും. കൊടുങ്ങല്ലൂർ ബസ്സിൽ ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡ് കഴിഞ്ഞതിന് ശേഷം 2 സ്റ്റോപ്പും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്തക്കുന്ന് എന്നുള്ളൊരു സ്ഥലം ഉണ്ട്. ആ സ്ഥലത്താണ് നമ്മൾ ഇറങ്ങേണ്ടത്. അവിടെ ഇറങ്ങിയ 2-3 മിനിറ്റ് നടന്നാൽ തന്നെ നമുക്ക് ഈ ചാമ്പ്യൻ ഫയർവാസ് എന്നുള്ള ഷോപ്പ് കാണാനായിട്ട് പറ്റും. ഇനി ഇരിങ്ങാലക്കുടയ്ക്കുള്ള ബസ്സാണെങ്കിലും അവിടെ നിന്ന് നമുക്ക് മിനിമം ചാർജ് തന്നെ നമുക്ക് ചന്തക്കുന്ന് സ്റ്റാൻഡിലേക്ക് വേണ്ടുള്ളൂ. അപ്പോൾ അവിടെ എത്താനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് നമ്മുടെ കാറിലല്ലെങ്കിൽ നമുക്ക് ബസ്സിലാണെങ്കിലും ഈസി ആയിട്ട് തന്നെ പോകാനായിട്ട് പറ്റുന്ന ഒരു പ്ലേസും കൂടിയാണിത്. അപ്പോൾ നിങ്ങൾ ആരും വാങ്ങിയിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഇവിടുന്ന് വാങ്ങിക്കോളൂ. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ്സ് ആണ്. നമ്മുടെ സാധാരണ കടകളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നമുക്ക് ഡബിൾ സാധനങ്ങൾ വാങ്ങാനായിട്ട് പറ്റും ഇവിടെ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ. പടക്കങ്ങൾ, അതായത് മാലപ്പടക്കം, ഷോർട്സ് ഒക്കെ നമുക്ക് അവസാന ഭാഗത്താണ് ഇത് കാണിക്കുന്നത്. അവസാന ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. അതുവരെയുള്ള ഭാഗങ്ങൾ നമുക്കൊന്ന് ചുറ്റി നടന്ന് കണ്ടുവരാം. എല്ലാം മുകളിൽ പോയിട്ട് പൊട്ടുന്ന ഐറ്റംസ് ആണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ അതിൽ അതിൻ്റെ എണ്ണത്തിനനുസരിച്ച് അതിൽ പ്രൈസിൽ കുറച്ച് ചേഞ്ചസ് വരുന്നുണ്ട്. ഇതിൽ 100 രൂപയാണ് കാണിക്കുന്നത്. അതിനേക്കാൾ കുറച്ചും കൂടി വലിപ്പമുള്ളതും കുറച്ച് എണ്ണം കൂടുതലുള്ളതിന് 125 രൂപ അങ്ങനെയൊക്കെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പിന്നെ എല്ലാതരം പൊട്ടണതും ഈ ഒരു അറേഞ്ച്മെൻറ്റ്സിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ താഴെ നിന്ന് കൊളുത്തിയാൽ മുകളിൽ നിന്ന് ഡെക്കറേഷനോട് കൂടി പൊട്ടുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഐറ്റമാണ് അതിൻ്റെ പെറ്റ് ബോക്സിനുള്ളിലുള്ളത്.
പിന്നെ ഇതിൽ തന്നെ പല കളറോട് കൂടിയതും അതേപോലെ തന്നെ പല സൈസസും പിന്നെ പല നമ്പേഴ്സും, അതായത് കൂടുതൽ നമ്പേഴ്സ് അനുസരിച്ചിട്ട് പ്രൈസിൽ കുറച്ച് ചേഞ്ചസ് ആവുന്നുണ്ട്. നമ്മൾ സൈസ് വലുതാവുന്നതിനനുസരിച്ച് 200 രൂപ, 250 രൂപ, 300 രൂപ, 325 രൂപ അങ്ങനെ ചേഞ്ചസ് വരുന്നുണ്ട്. ഇത് വളരെയധികം കൂടുതലുള്ള ഐറ്റാണ് 325. അതിനേക്കാൾ കുറച്ചും കൂടി വലിപ്പമുള്ള സൈസ് 350. അങ്ങനെ ഒരുപാട് ഐറ്റംസ്, ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് ഇവിടെ തന്നെ ഉണ്ട്. ഇത് നമുക്ക് നമ്മുടെ പ്രൈസിനനുസരിച്ച് നോക്കി വാങ്ങാവുന്നതാണ്. അതിനുശേഷമാണ് ഷോർട്സ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നത്. ഷോർട്സിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇതിൽ ഒരുപാട് എണ്ണത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. കാരണം നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ ഐറ്റംസ് ആണ്, അതിൻ്റെ പ്രൈസസ് എങ്ങനെയാണ്. അതിൻ്റെ MRP പ്രൈസസ് ഒക്കെ 2800, 3000, 4000 അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൽ 250, 300, 350 ആ ലെവലിലാണ് ഇവിടെ കൊടുക്കുന്നത്. പിന്നെ അതിനെപ്പോലെ തന്നെ നല്ല വലിപ്പമുള്ള സൈസിലും വരുന്നുണ്ട്. ഇത് നമ്മൾ വാങ്ങുകയാണെങ്കിൽ നല്ല ലാസ്റ്റിംഗ് കിട്ടും. ഇത് വാങ്ങി ഇതിൻ്റെ പൈസ നമുക്ക് മുതലാക്കാനായിട്ട് പറ്റും. അത്രയും കളർഫുള്ളായിട്ടുള്ള ഒരു ഐറ്റം കൂടി തന്നെയാണ്. നല്ല ലാസ്റ്റിംഗ് കിട്ടുന്നുണ്ട്. ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ, ഈ വർഷം വാങ്ങുന്നുണ്ട്. അപ്പോൾ അതിന് 500 രൂപ, 550 രൂപ അങ്ങനെയുള്ള വിലകളാണ് ഇതിൽ കാണിക്കുന്നത്. പിന്നെ ഷോർട്സ് 12 ഷോർട്സിന് 200 രൂപയാണ് ഒരു ബോക്സിന് വരുന്നത്. ഒരു ബോക്സിനുള്ളിൽ 12 ഷോർട്സ് ഉണ്ടാവും. അതിന് 200 രൂപയാണ് കാണിക്കുന്നത്. ഞങ്ങൾ എല്ലാ വർഷവും വാങ്ങാറുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാണ്. പിന്നെ 30 ഷോർട്സിന് 450 രൂപ, അതേപോലെ തന്നെ 60 ഷോർട്സിന് 900 രൂപ അങ്ങനെയുള്ള പ്രൈസ് ലിസ്റ്റുകളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ 60 ഷോർട്സിന് അതിൻ്റെ MRP 2750 രൂപയൊക്കെ വരുന്നുണ്ട്. ഇവിടെ കൊടുക്കുന്ന പ്രൈസ് നോക്കുകയാണെങ്കിൽ 900 രൂപയാണ് വരുന്നത്. 120 ഷോർട്സിന് 1800 രൂപ, അതേപോലെ തന്നെ 240 ഷോർട്സിന് 2500 മുതൽ 2800 രൂപ അങ്ങനെയൊക്കെയാണ് ഇവിടെ ഷോർട്സ് കാണിക്കുന്നത്. ഈ ഷോർട്സിൻ്റെ ഇതിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് 60 ഷോർട്സ്, അതേപോലെ തന്നെ 120 ഷോർട്സ്, 240 ഷോർട്സ് എന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ നമ്മൾ ഈ 900 റുപ്പീസ് കൊടുത്താലും വേണ്ടില്ല, അത്രയേറെ നമുക്ക് ലാസ്റ്റിംഗ് കിട്ടുന്ന ഐറ്റംസാണ്. നമുക്ക് വളരെയധികം ഇത് ഒരെണ്ണം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ വിഷു ആഘോഷം വളരെ ആഘോഷമായിട്ട് തന്നെ മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ ഷോർട്സിൻ്റെയും പ്രൈസ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വീഡിയോയിൽ നോക്കി കണ്ടോളൂ. അടുത്തതായിട്ട് ടോം ആൻഡ് ജെറിയാണ്. ടോം ആൻഡ് ജെറിയുടെ പാക്കിൽ ഒരുപാട് എണ്ണം ഉണ്ട്. അത് നമുക്ക് കുറച്ച് ചെറുതാണെങ്കിൽ പോലും കുറച്ച് നേരം തന്നെ നന്നായിട്ട് പൊട്ടും. നല്ലൊരു പ്രോഡക്റ്റാണത്. പിന്നെ അതേപോലെ തന്നെ ഹൈഡ്രോ ബോംബുകളാണ്. ഹൈഡ്രോ ബോംബുകൾ പല കളറിൽ വരുന്നുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇതിൽ വരുന്നുണ്ട്. ഗ്രീൻ കളറിൽ, റെഡ് കളറിൽ, പിന്നെ മിക്സർ കളറിൽ. അതിനനുസരിച്ച് പ്രൈസസിനും ചേഞ്ചസ് ഉണ്ട്. വലുപ്പത്തിനനുസരിച്ച് ചേഞ്ചസ് വരുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് അതിൻ്റെ തന്നെ കളർ ചേഞ്ചിൽ വരുന്ന ഒരുപാട് ഐറ്റംസും സൈസ് മാറ്റത്തിലൊക്കെ വരുന്നതാണിത്. 10 എണ്ണമാണ് ഒരു ബോക്സിൽ വരുന്നത്. നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് തന്നെയാണിത്.
അടുത്തതായി റെഡ് ബിജിലി പാക്കുകളാണ് വരുന്നത്. ഇതുപോലുള്ളൊരു പാക്കിന് 50 രൂപയും ഇതേപോലെ തന്നെ കുറച്ച് വലുപ്പം കൂടിയുള്ള പാക്കിന് 80 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ മാലപ്പടക്കം വരുന്നുണ്ട്. 10 മാലയ്ക്ക് 500 രൂപയാണ് ഇവിടെ വരുന്നത്. 10 മാലയുടെ ഒരു സെറ്റാണ്, അതിന് 500 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ സാധാരണ മാലപ്പടക്കം സാധാരണ നമ്മുടെ ഇവിടെയൊക്കെ കിട്ടുന്ന സാധാരണ മാലപ്പടക്കത്തിന് 5 എണ്ണത്തിൻ്റെതിന് 150 രൂപ. 5 എണ്ണത്തിൻ്റെ ഒരു സെറ്റിന് 150 രൂപ. അത് നല്ല പേപ്പറിലൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇത് കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ 10 എണ്ണത്തിന് 5 എണ്ണത്തിന് 150 രൂപ. അതേപോലെ തന്നെ 10 എണ്ണത്തിന് 300 രൂപ. പിന്നെ വേറെ വേറെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. 200, 150 അങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യാനുസരണം നമുക്ക് നോക്കി വാങ്ങാവുന്നതാണ്. ഇതുപോലൊരു സെറ്റ് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് എണ്ണം ഉണ്ടാവും. ഈ 10 എണ്ണത്തിൻ്റെ ഈ സെറ്റിന് റെഡ് ബിജിലി സെറ്റാണ് 500 രൂപയാണ്. 10 എണ്ണത്തിൻ്റെ മാലയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വാങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ കംപ്ലീറ്റ് പ്രൈസ് ഡീറ്റെയിൽസ് അടക്കം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കോളൂ. അടുത്തതായിട്ടുള്ളതാണ് ഗിഫ്റ്റ് ബോക്സ്. ഗിഫ്റ്റ് ബോക്സ് ഇത് ചെറിയ ഗിഫ്റ്റ് ബോക്സ് ആണ്. 400 രൂപയുടെ ഗിഫ്റ്റ് ബോക്സ് ആണ്. ഇതിൽ ഒരുവിധ ഐറ്റംസ് ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ടാവും. പിന്നെ അതിൽ ഉള്ളതൊക്കെ അതിൻ്റെ ബോക്സിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വലുപ്പം കൂടിയ ഗിഫ്റ്റ് ബോക്സും കൂടി ഇവിടെ ഉണ്ട്. ആ ഗിഫ്റ്റ് ബോക്സിൽ 850 രൂപയാണ് വരുന്നത്. 850 രൂപ എന്ന് നമുക്ക് MRP പ്രൈസ് അല്ല, ഡിസ്കൗണ്ട് പ്രൈസാണ്. ഇതിൻ്റെ കറക്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 1700 രൂപേൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിന് MRP പ്രൈസ് അല്ല നമുക്കിവിടെ കൊടുക്കുന്നത്. 850 രൂപയ്ക്ക് നമുക്ക് ഇതേപോലെ ഒരു ഗിഫ്റ്റ് ബോക്സ് അവിടെ കിട്ടും. അതിലുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് അതിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിക്കോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.